അപ്പോൾ ഈ ഒരു മടൽ വെച്ച് തൊഴിയാനുള്ള പ്ലാനായിട്ടുള്ളത്. ഹലോ ഗൈസ്, എല്ലാവർക്കും ട്രാവൽ ഫേസിലെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ SUP എന്ന് പറഞ്ഞ ഒരു കയാക്ക് ഉണ്ട്. അതായത് ഇതാണ് സംഭവം. നമ്മളിപ്പോൾ പുറത്ത് ചാടിച്ച് അപ്പുറം അവിടുത്തെ വീഡിയോൻ്റെ കാര്യം. അപ്പോൾ ഈ ഒരു കയാക്ക് എടുത്തിട്ട് നമ്മൾ ഈ ഒരു കടലിലേക്ക് ഇറങ്ങാനുള്ള പ്ലാനുള്ളത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ തന്നെ നിളുമാൻ അവനായിട്ട് അവിടെ പോകുന്നത്. ആളുണ്ട് ഇവിടെ. നിൻ്റെ പേരെപ്പോഴും മാറി മാറി പോകുന്നുണ്ട്. ആദ്യമായിട്ട് ഇങ്ങനത്തെ പേര് കേൾക്കണത് അതാ വിഷയം. അപ്പോൾ നമ്മുടെ മച്ചാൻ്റെ കൂടെ അപ്പോൾ ആളായിട്ട് നമ്മൾ ഈ ഒരു കടലിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് കയാക്കിൻ്റെ. അതേപോലെ തന്നെ ഇക്വിറ്റിൻ്റെ ആട്ടോ ഈ സാധനം. ഇതിന് ഏകദേശം എത്ര രൂപ വരുവാടാ? ഇതൊരു 35 അല്ലേ? ഓ, മറ്റേ ആ ഒരു കയാക്കും ഗവൺമെന്റിന്റെ ആണ്, നമ്മളെ കൊടുത്തതാണ്, ദ്വീപിലേക്ക് വേണ്ടി കൊടുത്തതാണ്. ഓ, ക്ലബിലേക്ക് കൊടുത്തതാണല്ലേ? ഓ ഓ അപ്പോൾ ഇത് ഇവർക്ക് ക്ലബിലേക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് കൊടുത്താണ് ഈ ഒരു കയാക്ക് പോലത്തെ ഈ ഒരു SUP എന്നല്ലേ പറയണത്, സ്റ്റാൻഡപ്പ് പെഡലിങ് അല്ലേ? അപ്പോൾ ഈ സ്റ്റാൻഡപ്പ് പെഡലിങ് ഇവർ ഗവൺമെൻറ് കൊടുത്തോട്ടെ ഈ ഒരു ലക്ഷദ്വീപിൽ ഇവർക്ക് ക്ലബിലേക്ക്. അപ്പോൾ ഇവിടെ വെച്ചാൽ അങ്ങനെയൊക്കെ ഇത്രയും പേരുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ വെച്ചാൽ ഇങ്ങനെയുള്ള ഐറ്റം ഒന്നും കൊടുത്ത് ഇതുവരെ കണ്ടിട്ടില്ല, ഉണ്ടാവുമായിരിക്കും എന്നുള്ള പ്രതീക്ഷ. അപ്പോൾ എന്താ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നമുക്കപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്യാം. ഇനി ഇതിന്ന് എയർ അടിക്കണം. അപ്പോൾ അവൻ എയർ അടിക്കാനുള്ള തയ്യാറെടുപ്പ് നോക്കണം കേട്ടോ. ഇവിടെ പിന്നെ വേറെ 2 ചെക്കന്മാരുണ്ട്. എടാ അതിൻ്റെ പേര് പറയും. സിയാൻ ഷാ. ആളൊരു ഇവിടുത്തെ ലക്ഷദ്വീപിലൊരു വ്ളോഗറാട്ടോ. വ്ളോഗർ, കൊച്ചു വ്ളോഗറാണ്. ഇത് ഇവൻ്റെ ഫ്രണ്ട് മുന്നൂസ്. അപ്പോൾ ഇവൻ നമ്മുടെ ഒരു വീഡിയോ എടുക്കാനായിട്ട് ഇവിടെ വന്നതാണ്. നമ്മുടെ മുനവീറുണ്ടല്ലോ, സൈക്കോ ട്രാവലർ, അവൻ്റെ ഒപ്പം ഇവിടെ ഉണ്ടായതാണ്. അവൻ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്താണ്. അപ്പോൾ സൈക്കോ ട്രാവലർ പറഞ്ഞിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒന്ന് ചെക്കാൻ കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഓരോ ബന്ധങ്ങൾ വെച്ചിട്ട് നമുക്ക് ഒരുപാട് എന്താ പറയുക, ഓരോ സ്ഥലങ്ങൾ ഓരോ ബന്ധങ്ങളുണ്ട്. അപ്പോൾ ഇതൊന്ന് കണ്ടതിൽ സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന് എയർ അടിക്കാം. കയാക്കിൻ്റെ അത് നിന്ന് പോണ കയാക്ക് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മൾ നിന്നാണ് കേട്ടോ അപ്പോൾ ഈ ഒരു കയാക്കിൽ പോകുന്നത്. അപ്പോൾ ഇനി വിഷയം വെച്ചാൽ ഇപ്പോൾ വെച്ചാൽ ഇത് തുഴഞ്ഞു പോകാനുള്ള നമുക്ക് സ്റ്റിക്കില്ല, പങ്കായമില്ല. അപ്പോൾ ഇവിടെ സജ്ജാദിക്ക നമ്മുടെ നിലുമാനും കൂടി ഇവർ മടൽ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മടൽ വെച്ച് തുഴയാനുള്ള പ്ലാനായിട്ടുള്ളത്. പൊട്ടിയല്ലേ? അപ്പോൾ ഇത് വെച്ചാൽ അപ്പോൾ ഇനി തുഴയാൻ പ്ലാനുള്ളത്. അപ്പോൾ എനിക്ക് ഇവിടെ വെച്ചാൽ കുറേ മടലടക്കൊണ്ട് കുഴപ്പമില്ല, അതും എടുത്തു. എന്താടാ, ആരാ ഗേൾഫ്രണ്ടാ? അവൻ്റെ ഗേൾഫ്രണ്ടായിട്ട് വിളിക്കണേ. നടക്കട്ടെ, ചെറിയ ചെക്കന്മാർക്ക് ഇവിടെ ഗേൾഫ്രണ്ട് കേട്ടോ. പടച്ചോര് വളഞ്ഞൊരു യൂട്യൂബറിൻ്റെ ഗേൾഫ്രണ്ട്. നമുക്ക് ഇനി കടലിലേക്ക് കയറാട്ടോ. ഞാൻ ഒന്ന് ഫോൺ വെക്കട്ടെ. ഫോൺ വെക്കാണ്ട് ഫോൺ വെച്ചിട്ട് വേണം, കേസിനുണ്ട് മറ്റേ പ്ലാസ്റ്റിക് കേസ് ഇട്ടിട്ട് വേണം നമുക്ക് ഇറങ്ങാനായിട്ട്, അല്ലെങ്കിൽ പണി കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ഗോപ്രോ ഇത് ഇട്ടിട്ടുണ്ട്, അതായത് പൗച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടലിലേക്ക് വേണം. അപ്പോൾ കടലിൽ നമ്മുടെ കൂട്ടുകാരെ എൻ്റെ പേര് പറയാൻ കിട്ടാത്തതുകൊണ്ടാട്ടോ ഞാൻ അപ്പോൾ പറയാത്തത്. അപ്പോൾ അവർ രണ്ടും കൂടി കടലിലേക്ക് പോയിട്ടുണ്ട് കയാക്കുമായിട്ട്. കയാക്ക് മീൻസ് നമ്മുടെ ഇറ്റുവിക്കിൻ്റെ നിന്നോന്ന കയാക്കാട്ടോ അപ്പോൾ സംഭവം. അപ്പോൾ അവർ രണ്ടും കൂടി ആ ഒരു ഭാഗത്ത് പോയിട്ട് റൗണ്ട് അടിച്ച് എന്നെ കയച്ചു കേട്ടോ. ഈ ഒരു താഴെ നിന്നതാണ്. ചെക്കന്മാര് പൊളിയാട്ടോ. നിക്കാൻ പറ്റൂല, ഇന്നതിനാ പിടുത്തം വിട്ടു. അപ്പൊ നമുക്ക് പോവാന്ന് ആ ഇത് കേട്ടിട്ട് 4 ഭാഗം ചെക്കന്മാർ ഒരേ പൊളി പോയാലാ. ഫോൺ കേട്ടോ, തൊഴിഞ്ഞു പോണുണ്ട്. പട്ടം വന്നാ പണിയോ? വട്ടം എങ്ങനെ തേര പോവാ? ഇത് വിഷയം ഇവിടെ തേരയില്ലല്ലോ. ഇത് നമ്മളിപ്പോൾ നമുക്ക് തൊഴാനൊന്നും കിട്ടാത്തതുകൊണ്ട് അപ്പോൾ മടലൊക്കെ വെച്ചിട്ട് നടപടിയല്ല. അപ്പോൾ നമ്മളിപ്പോൾ കൈ കൊണ്ട് ഇതുവരെ തൊഴഞ്ഞാട്ടോ പോകുന്നത്.
അജയ്യ കിടന്ന് ഇന്നല കിടന്ന സൂപ്പറാണല്ലേ. ഒരു ഫോട്ടോ എടുക്കട്ടെ. പോട്ടെ. മടല് വേണ നമുക്കൊരു ഫോട്ടോ എടുത്തല്ല. Step 1, wake up early, gonna rise with the sun. Step 2, get some good, some food in you. Step 3, think real hard about what you wanna be. Step 4, everybody just do your thing. Wake up, today's gonna be a good day. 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 സാധനത്തിൽ കേറാൻ വേണ്ടി നോക്കട്ടോ. കാണാക്കാൻ മതി. ഉൾക്കടലിലേക്ക് പോകണം കേട്ടോ. ഉൾക്കടലല്ല, ഈ ഒരു അടുത്ത ഭാഗം കുളിക്കാൻ വേണ്ടി ഇതുമായിട്ട് ഇവിടെയൊക്കെ മുങ്ങുവാ സജ്ജയിക്കാൻ. അതില്ല ഉറപ്പാടാ. അയ്യോ ഇവിടെയൊക്കെ കുറവാണല്ലേ. അതോ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി അല്ലേ? മഴ എത്തും ഇവിടെ. ഞങ്ങൾ അവിടേക്ക് ഇറങ്ങി. ഞങ്ങൾ അവിടെ ഇറങ്ങി. ആ ഒരു ഭാഗത്ത് നമ്മളെ കഴിഞ്ഞ ദിവസമാണ് ശരി ആ ഒരു ഭാഗത്താണ് നമ്മൾ ഇറങ്ങിയത്. ഞാൻ നിൽക്കണേ. Set your affirmations, aspirations. I got shit to do, the aftermath of preparation. Good food, good mood, blood in circulation. One step at a time, yeah, that's how you make it. Set a goal you control and the steps you take them. I try to pick one thought, have some concentration. And if I make a mistake, it's called education. I try to do this every day, call it replication. Wake up, today's gonna be a good. നേരുന്നു. ചാടി തുടങ്ങി. ലെൻസ് ക്ലീൻ ആണെന്ന് നോക്കട്ടെ. ലെൻസ് ക്ലീൻ ആണെന്ന് നോക്കി. ചാടി ചാടി ചാടി. ഇപ്പൊ കറക്റ്റ്. സെറ്റ് സെറ്റ് സെറ്റ്. അതല്ല വീഡിയോ അല്ലേ? ഞാൻ ബാക്കിലുണ്ട്. റെക്കോർഡ്. Breathing though, you always gotta fight and hide from the demons, yo. Negative thoughts are poison, they rot. Head full of flies, so here come the clouds. They'll never stop unless I can swap all the bad for the good in my head when I'm lost.
Yeah, so I'ma fake it till I make it. Positive thoughts are overtaken, I got patience. One day at a time is how you operate a cadence. A flow, you grow, you show yourself a foundation. Stay away from all the shit that causes temptation. I know that I like to do it cause it's sensation. I live my life in my head like a narration. Don't expect greatness, do my best, man, I'll take it. Wake up, today's gonna be a good day. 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 Wake up. Guys, അപ്പോൾ ഞങ്ങൾ തുളഞ്ഞോണ്ട് പോവാണ് guys. അപ്പൊ ട്രാവൽ പൈസ അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ എന്ന് പറഞ്ഞിട്ട് തുളഞ്ഞോണ്ടിരിക്കുകയാണ്. നല്ല മുന്നേ വീഴരുത് പറഞ്ഞപ്പോ വീട് guys. എന്താണ് അല്ലേ അത് അവിടെ വരി ഒന്ന് കൊണ്ടുപോയി കിട്ടുമോ? നിന്റെ എത്ര ഉണ്ടോ? താളമുണ്ടല്ലോ, താളമുണ്ടോ? ഇല്ല, എന്നിട്ട് എടുക്കാം. ആരും ഉണ്ടാകും നോക്കാം എവനുണ്ട് അല്ലേ? നന്മയുള്ള ലോകമേ സോറി. ഗൈസ് ദാണ്ട് അവിടെ മലിഞ്ഞുള്ള സ്ഥലത്ത് എത്തിയിരിക്കുന്നു. പക്ഷെ അതിന്റെ അടിയിൽ മലിഞ്ഞുണ്ടാവും, ഉറപ്പ് ഉണ്ടാവില്ലേ? എന്നാലും ഉണ്ടായ ഭാഗ്യമായിരുന്നു അല്ലേ? ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ പിടിച്ച് തള്ളായിരുന്നു. ഇതാ അവിടെ കൊടുക്കും ഗൈസ്. അവിടെ എത്തിയിരിക്കുന്നു. ഞങ്ങളെ കാല് കെട്ടിക്കോട്ടാ, കാല് കെട്ടി കുറച്ച് ഫ്രണ്ടിലോട്ട് പോടാ. എവിടെയോട്ടാ പോകുന്നേ? അങ്ങോട്ട്. ഓക്കെ ഗൈസ്, അപ്പൊ നിങ്ങൾ ഇവിടുത്തെ സ്കൈ ഒക്കെ നോക്കേ. അവിടുത്തെ അടിപൊളിയാണ്. അതിന്റെ മുകളില് ഞാൻ ഇപ്പുറത്തോട്ട് ഓക്കെ. ഈ ഭാഗത്ത് അയ്യോ കൈപിടി അപ്പോൾ ഗൈസ്, നമ്മുടെ ലൈറ്റിംഗ് അങ്ങനെ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പതുക്കെ തിരിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മുടെ കയാക്ക് ഒന്ന് സെറ്റാക്കാണ്ട്, കയാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഇതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. തകർക്കേ സാധനം നമുക്ക് തന്നെ ഏറ് കളയാണ്ട്. അപ്പോൾ അടി പിടിച്ചോ. അവിടെ വെക്കാലോ. ഇവിടെ വെക്കാം. അവിടെ വെക്കാലോ. അപ്പൊ ഇവിടെ മണ്ണ് പറ്റാൻ പാടില്ലേ? അമ്മ ഇത് ചുറ്റുമ്പോഴത്തേക്ക് ഏറ് കളയണം.
കയാക്ക് അപ്പോൾ സെറ്റ് ചെയ്തോ. ഇത് ഇനി മടക്കി വെക്കാണ്. പിന്നെ ഇത് ഇവിടെ റിട്ടേൺ കൊണ്ടുപോയി ഇവിടെ ഓഫീസിൽ കൊണ്ട് കൊടുക്കാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ റൂമിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു വീഡിയോ വെച്ചാൽ ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്താ നമുക്ക് ഇനി അടുത്ത എപ്പിസോഡ് നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് എന്നിട്ട് ബന്ധപ്പെട്ട ഈ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ഉണ്ടാവും. നിങ്ങൾ അപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴി എന്നിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തുതരാം. അപ്പോൾ എന്താ നമുക്കിനി അടുത്ത എപ്പിസോഡ് നമ്മൾ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടെ തൊട്ടുള്ള ബെല്ലിലേക്ക് അടിച്ചാണ്ട് ഓടിച്ചേക്കും. ഓക്കെ, ബൈ.